നമസ്കാരം മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം കോഴിക്കോട് മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ച് യുവാവിന് പരിക്കേറ്റു ഇപ്പോൾ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു കോഴിക്കോട് റെയിൽവേ കരാർ ജീവനക്കാരനായ ഫാരിസ് രാവിലെ ഓഫീസിൽ എത്തിയപ്പോഴാണ് അപകടം ഉണ്ടായത് ജീൻസ് പാന്റിന്റെ കീശയിൽ സൂക്ഷിച്ച ഫോൺ പൊട്ടിത്തെറിച്ച് തീപിടിക്കുകയായിരുന്നു റിയൽമി 8 ഫോണിന്റെ ബാറ്ററി പൊട്ടിത്തെറിച്ചാണ് അപകടം ഉണ്ടായത് രണ്ടു വർഷം മുമ്പ് വാങ്ങിയ റിയൽമി 8 ഫോണാണ് ഇങ്ങനെ പൊട്ടിത്തെറിച്ചത് വസ്ത്രങ്ങൾ കത്തി കാലിന്റെ തുടയിലും കാലിന് താഴെയും പൊള്ളലേറ്റു ഉടനടി വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റിയതിനാൽ പരിക്ക് ഗുരുതരമായില്ല ഫോണിനോ ബാറ്ററിക്കോ മറ്റു തകരാറുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ഫാരിസ് പറയുന്നത് പരിക്കേറ്റ ഫാരിസിനെ ബീച്ച് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് മൊബൈൽ ഫോൺ കമ്പനിക്കെതിരെ ഉപഭോക്തൃ കോടതിയിൽ പരാതി നൽകുമെന്നാണ് ഫാരിസ് പറയുന്നത് ഇതിനു മുൻപ് തിരുവല്ലാമലയിലും റെഡ്മി ഫോൺ പൊട്ടിത്തെറിച്ച് 8 വയസ്സുകാരി മരിച്ച വാർത്ത നമ്മൾ കേട്ടിരുന്നു പട്ടിപ്പറമ്പ് സ്വദേശി അശോക് കുമാറിന്റെ മകൾ ആദിത്യശ്രീ എന്ന 8 വയസ്സുകാരിയാണ് അന്ന് മൊബൈൽ ഫോണിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ ഫോൺ പൊട്ടിത്തെറിച്ച് മരിച്ചത് ഒഴിവാക്കാനാകാത്ത വിധം മൊബൈൽ ഫോൺ നമ്മുടെയെല്ലാം ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിയിരിക്കുന്നു ഇന്ന് ശരീരത്തിലെ മറ്റൊരു അവയവം പോലെ മൊബൈൽ ഫോൺ നമുക്ക് മാറിക്കഴിഞ്ഞു നൂറുകണക്കിന് ഡിസൈനുകളിലായി എണ്ണിയാലൊടുങ്ങാത്ത സ്പെസിഫിക്കേഷനുകളുമായാണ് പുതിയ തലമുറ ഫോൺ നമ്മുടെ മുന്നിൽ എത്തുന്നത് നാം ഉണർന്നിരിക്കുമ്പോഴെല്ലാം നമ്മോട് പറ്റിച്ചേർന്നിരിക്കുന്ന ഈ ഇലക്ട്രോണിക് ഉപകരണം ഒരു ചെറിയ ബോംബാണ് എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അതിശയോക്തിയൊന്നുമില്ല ബാറ്ററിയിൽ ഉണ്ടാകുന്ന തകരാറുകളാണ് മൊബൈൽ ഫോണുകൾ പൊട്ടിത്തെറിക്കാനുള്ള പ്രധാന കാരണം ലിഥിയം അയോൺ ബാറ്ററികളാണ് സാധാരണ സ്മാർട്ട് ഫോണുകളിൽ ഉപയോഗിക്കാറുള്ളത് ഫ്ളാഗ്ഷിപ്പ് ഫോണുകളിൽ ലിഥിയം പോളിമർ ബാറ്ററികളും ഉപയോഗിക്കാറുണ്ട് ബാറ്ററി ചാർജിങ്ങിൽ ഉണ്ടാകുന്ന തകരാറുകളാണ് പൊട്ടിത്തെറിയിലേക്ക് നയിക്കുന്നത് ചാർജിങ് ആണ് ഒരു ഫോണിന്റെ ബാറ്ററി ലൈഫിനെ തീരുമാനിക്കുന്ന പ്രധാന ഘടകം അതിനാൽ തന്നെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഒരിക്കലും ഫോൺ ചാർജ് ചെയ്യുമ്പോൾ ഉപയോഗിക്കരുത് എന്നതാണ് ഇതിൽ പ്രധാന കാര്യം പക്ഷെ നമ്മൾ എല്ലാവരും ചെയ്യുന്നൊരു തെറ്റാണിത് ഇത്തരത്തിൽ ചാർജ് ചെയ്യുമ്പോൾ ഫോൺ അമിതമായി ചൂടാവുകയും ചാർജിങ് പ്രക്രിയ കൃത്യമായി നടക്കാതെ വരികയും ചെയ്യും നമ്മൾ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഫോണിൽ എന്തെങ്കിലും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചാർജ് കഴിഞ്ഞാൽ ഉടൻ ചാർജിലിട്ടുകൊണ്ട് തന്നെ ഈ കളി തുടരാറുണ്ട് ഏറെ നേരം ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത് ഫോണിന്റെ ഹീറ്റിംഗ് കപ്പാസിറ്റിക്ക് അപ്പുറം പോവുകയും ഫോൺ പൊട്ടിത്തെറിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത് 100% ചാർജായ ശേഷമേ പ്ലഗിൽ നിന്ന് എടുത്തു മാറ്റാവൂ എന്ന ചിന്ത നമുക്കുണ്ട് പക്ഷേ ഇത് വളരെ തെറ്റാണ് കാരണം 20 മുതൽ 80% വരെയാണ് ഓരോ ഫോണിന്റെയും ഹെൽത്തി ചാർജിങ് ടൈം രാത്രികളിൽ ഫോൺ ചാർജിലിട്ട് രാവിലെ എടുക്കുന്ന ശീലം ഇതുകൊണ്ട് മാറ്റിയേ പറ്റൂ രാത്രി ഏറെ വൈകിയുള്ള ഫോൺ ഉപയോഗത്തിന് ശേഷം കിടക്കുന്നതിന് തൊട്ടടുത്ത് തന്നെ നമ്മൾ ഫോൺ ചാർജിങ്ങിനിടും എന്നിട്ട് കിടന്നുറങ്ങുന്നവരാണ് നമ്മളിൽ പലരും ചാർജിങ് പൂർത്തിയായാൽ ഫോണിലേക്കുള്ള പവർ ഫോൺ ഓട്ടോമാറ്റിക്കായി കട്ടാകും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത് എന്നാൽ സോഫ്റ്റ്വെയറിൽ ഉണ്ടാകുന്ന ചെറിയ ബഗുകളോ ഹാർഡ്വെയർ പ്രശ്നങ്ങളോ ഫോണിന്റെ ബാറ്ററിയിലേക്ക് അമിതമായി ചാർജ് കയറാൻ ഇടയാവുകയും ഒരു പക്ഷേ ഇത് ഫോൺ പൊട്ടിത്തെറിക്കാൻ കാരണമാകുകയും ചെയ്യാറുണ്ട് ഇതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളാണ് ഫോൺ ചൂടാകാനുള്ള സാഹചര്യം ഒഴിവാക്കുക എന്നത് ചൂടുള്ള പ്രതലങ്ങളിലോ നേരിട്ട് സൂര്യപ്രകാശം തട്ടുന്ന സ്ഥലങ്ങളിലോ വെച്ച് ചാർജ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഇടയ്ക്കിടെ ഫോൺ ചാർജ് ചെയ്യാതിരിക്കുക എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം കാരണം ഇടയ്ക്കിടെ ചാർജ് ചെയ്യുന്നത് ഫോണിന്റെ ബാറ്ററി ലൈഫ് കുറയ്ക്കും എന്നാണ് വിദഗ്ധർ പറയുന്നത് കഴിവതും ഒറിജിനൽ ചാർജറും കേബിളും ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ ശ്രമിക്കുക ഫാസ്റ്റ് ചാർജിംഗ് സംവിധാനം സപ്പോർട്ട് ചെയ്യാത്ത മൊബൈൽ ഫോണാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യാതിരിക്കുക കാരണം കൂടുതൽ പവർ ബാറ്ററിയിലേക്ക് എത്തുന്നത് ബാറ്ററിയുടെ ചാർജ് അബ്സോർബിംഗ് കപ്പാസിറ്റിയെ ബാധിക്കുകയും അപകടത്തിലേക്ക് നയിക്കുകയും ചെയ്യും ഫോണിൽ കേസുകൾ ഉപയോഗിക്കുന്നവരാണ് മിക്കവരും എല്ലാവരും തന്നെ ഇത് അപകടത്തിന് കാരണമാകും ഫോൺ ചാർജ് ചെയ്യുമ്പോൾ കേസ് ഇട്ട് ചാർജ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക ചാർജിംഗ് വേളയിൽ ബാറ്ററികൾ സ്വാഭാവികമായും ചെറിയ തോതിൽ ചൂടാകും എന്നാൽ കേസ് ഇട്ട് ചാർജ് ചെയ്യുന്നത് ഫോണിലെ ചൂട് പുറത്തു പോകുന്നത് തടയും അതിനാൽ തന്നെ കേസ് ഇട്ടുകൊണ്ട് ഫോൺ ഉപയോഗിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ അത് അപകടത്തിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട് അതിസൂക്ഷ്മമായ ഇലക്ട്രോണിക് ചിപ്പുകൾ ഉപയോഗിച്ചാണ് മൊബൈൽ ഫോൺ പ്രവർത്തിക്കുന്നത് അതിനാൽ തന്നെ ഇവയ്ക്കുണ്ടാകുന്ന ചെറിയ തകരാറുകൾ പോലും ഫോണിന്റെ പ്രവർത്തനങ്ങളെ താളം തെറ്റിച്ചേക്കാം ഫോൺ തറയിലേക്ക് വീഴുന്നതോ ശക്തിയായി എവിടെയെങ്കിലും ഇടിക്കുന്നതോ എല്ലാം തന്നെ ഹാർഡ്വെയറിന് തകരാറുണ്ടാക്കാൻ കാരണമാകും യഥാസമയം ഇത് റിപ്പയർ ചെയ്തില്ല എങ്കിൽ പിന്നീട് ഷോർട്ട് സർക്യൂട്ടിലേക്ക് ഇത് കാരണമാകിത്തീരും മാത്രമല്ല ദീർഘസമയം ഫോൺ ഉപയോഗിക്കുന്നതും ഫോൺ ചൂടാകാനും അപകടം സംഭവിക്കാനും സാധ്യതയുണ്ട് കൂടുതൽ വാർത്തകൾക്കായി മലയാളി വാർത്ത ലൈഫ്